ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് വന്നിട്ടുള്ള ഒരു സാംസങ്ങിന്റെ ഫോണാണ്. സാംസങ് A33. കംപ്ലൈന്റ് ക്യാമറ വർക്കാവുന്നില്ല എന്നാ പറഞ്ഞ കസ്റ്റമർ. ഇതാണ് കംപ്ലൈന്റ് വരുന്നത്. അപ്പൊ ഏതെല്ലാം നോക്കി നോക്കാം. അപ്പൊ ഏതായാലും കോമൺ ഇഷ്യൂ ആണല്ലോ. ഓൾറെഡി CP ഏതായാലും ചെയ്തതാണെന്നാ പറഞ്ഞത്. നോക്കി നോക്കാം. അതിന്റെ അടുത്ത് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അതിൻ്റെ ഒന്ന് ഫോളോ ചെയ്തോളി. അപ്പൊ ഏതായാലും CPU ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി ഗ്രൗണ്ട് കണക്ഷന് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. ഏതായാലും നമുക്ക് റീബോൾ ചെയ്തിക്കാണ്ട് IC കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ സാംസങ് ആണെങ്കിലും ഐഫോൺ ആണെന്നുണ്ടെങ്കിലും ബോർഡ് വർക്ക് എന്താണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, നമ്മൾ ചെയ്യും. അപ്പോൾ ഏതെങ്കിലും സെറ്റാക്കി റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ എന്ത് വർക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്തോളി. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നമ്മൾ ഏതായാലും ഫോളോ ചെയ്തോളും. അപ്പോൾ ശരി, ബൈ, സി യു.